എന്റെ പേര് ജനീസ് വലിയൻസ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി 119-ാം സങ്കീർത്തനം പറയാം. യഹോവയുടെ നയപ്രമാണ അനുസരിച്ച് നടപ്പിൻ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവൻ നീതികളെ പ്രവർത്തിക്കാതെ അവൻ്റെ വരികളിൽ തന്നെ നടക്കുന്നു. നിന്റെ പ്രമാണങ്ങൾ കൃത്യമായി രാജിക്കേണ്ടത് നീ അവയെ കൽപ്പിച്ചിരിക്കുന്നു. നിന്റെ ചട്ടങ്ങൾ ആചരിക്കേണ്ടതിന് എൻ്റെ നടപ്പ് സ്ഥിരമായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. നിന്റെ സകല എളുപ്പങ്ങളെ സൂക്ഷിക്കുന്നത്തോളം ഞാൻ ലംഘിച്ചു പോകുകയില്ല. നിന്റെ നീതിയുള്ള വിധികൾ പഠിച്ചിട്ട് ഞാൻ പരമാർത്ഥത്തോടെ സ്വോത്രം ചെയ്യും. ഞാൻ നിന്റെ ചട്ടങ്ങൾ ആചരിക്കും എന്നെ ശിശു ഭീഷിക്കരുത്. പ്രഭുക്കൻ ബാലൻ തന്നെ നടപ്പിനെ നിർബലമാക്കുന്ന നിന്റെ വചനപ്രകാരം നീ സൂക്ഷിക്കുന്ന തന്നെ പൂർണ്ണത്തോടെ അന്വേഷിക്കുന്ന എൻ്റെ കൽപ്പനകൾ വിട്ടുകിടക്കുക എനിക്ക് ഇടവരുത്തരുത്. ഞാൻ നിന്നോട് പാവം ചെയ്തിരിക്കുന്ന എൻ്റെ വനത്തെ കൃത്യത്തിൽ സംഗീതിക്കുന്നു. യഹോവേ, നീ വാക്തപ്പെട്ടു നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ എൻ്റെ അധികങ്ങൾ കൊണ്ട് നിന്റെ വേടവികളെയൊക്കെ വർണ്ണിക്കുന്നു. ഞാൻ സർവ്വസമ്പത്തിലും എന്ന പോലെ എൻ്റെ സാക്ഷ്യങ്ങളുടെ വരെ ആനന്ദിക്കുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളെ എനിക്ക് എൻ്റെ വരികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ നിന്റെ ചട്ടങ്ങളിൽ രസിക്ക വഞ്ചാൻ മറക്കുകയും ഇല്ല. ജീവിച്ചിരിക്കാനും അടിയന് നന്മ ചെയ്യണമേ. എന്നാൽ ഞാൻ നിന്റെ വചനം പ്രമാണിക്കും. പ്രഭുക്കന്മാർ നിന്റെ നയപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണാൻ തന്നെ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. ഞാൻ ഭൂമിയിൽ പ്രദർശിയാണ് എൻ്റെ കൽപ്പനകൾ എനിക്ക് മറച്ചു വെക്കരുത്. നിന്റെ വീടുകൾക്കാളെ നിത്യ വാങ്ങിച്ചു കൊണ്ട് എൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നു. നിന്റെ കൽപ്പനകൾ വിട്ടടക്കുന്നതിനായി ശപിക്കപ്പെട്ട അഹങ്കാരികളെ നിബലിച്ചിരിക്കുന്നു. ഇന്ന് അമ്മഞ്ഞു നടത്തണമേ. ഞാൻ നിന്റെ സാക്ഷ്യങ്ങൾ പ്രമാണിക്കും. പ്രഭുക്കന്മാർ വിരുന്നു എനിക്ക് വിരോധമായി സംഭാഷിക്കുന്നു എങ്കിലും അടിയൻ നിന്റെ ചട്ടങ്ങളെ ധ്യാനിക്കും. നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ പ്രമോദൻ്റെ ആലോചന കാരണമാകുന്നു. എൻ്റെ പ്രാണം പൊടിയോടെ പറ്റിയിരിക്കുന്നു. തിരുവരുന്ന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. ഞാൻ എൻ്റെ വരികൾ ഞാൻ വിവരിച്ചപ്പോൾ നീ എനിക്ക് ഉത്തരമരുളി. നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. നിന്റെ പ്രമാണങ്ങളെ വരെ എന്നെ ഗ്രഹിപ്പിക്കണമേ. എന്നാൽ ഞാൻ എൻ്റെ അത്ഭുതങ്ങൾ ധ്യാനിക്കും. എൻ്റെ പ്രാണ വിശാലം കൊണ്ടൊരുക്കുന്നു. എൻ്റെ വചന പ്രകാരം നിവർത്തണമേ. ബോഷിക്കിൻ്റെ വരയെന്നോട് അറ്റണമേ. നിന്റെ അപ്രമാണം എനിക്ക് കൃപയോട് നൽകണമേ. വിശ്വസ്തയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിന്റെ വിധികൾ എൻ്റെ മുൻപിൽ വച്ചിരിക്കുന്നു. ഞാൻ നിന്റെ സാക്ഷ്യങ്ങളോട് പറ്റിയിരിക്കുന്ന യഹോവ എന്നെ ലജിപ്പിക്കരുത്. നിന്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിന്റെ കൽപ്പനകളുടെ വരി ലോഡ് യഹോവ നിന്റെ ചട്ടങ്ങളുടെ വരി ഉപദേശിക്കണമെന്ന് ഞാൻ അതിൻ്റെ അവസാനത്തോളം പ്രമാണിക്കും. ഞാൻ നിന്റെ നയപ്രമാണം കാക്കേണ്ടതിനും എന്നെ പൂർണ്ണയത്തോടെ പ്രമാണിക്കേണ്ടതിനും എനിക്ക് ബുദ്ധി നൽകണമേ. എൻ്റെ കൽപ്പനകളുടെ ഭാര്യനെ നടത്തണമേ. ഞാൻ അത് ഇഷ്ടപ്പെടുന്നല്ലോ. ദുരിതത്തെക്കാളും എൻ്റെ സാക്ഷ്യങ്ങളിലൊക്കെ എൻ്റെ ഹൃദയം ചാരും മറാട്ടെ. വ്യഞ്ജത്തെ നോക്കാതെ വേണം എൻ്റെ കണ്ണുകൾ തിരിച്ച് എൻ്റെ വരികളിലേക്ക് എന്നെ ജീവിപ്പിക്കണമേ. എന്നോടുള്ള ഭക്തിയെ വർദ്ധിപ്പിക്കുന്ന എന്നെ വന്നിട്ട് അടിയനെ തിപ്പിക്കണമേ. ഞാൻ പേടിക്കുന്ന നിന്നെ അകറ്റി കളയണമേ. എൻ്റെ വിധികൾ നല്ലവേ അല്ല. ഇതാ ഞാൻ നിന്റെ പ്രമാണങ്ങളെ വാഞ്ചിക്കുന്നു. എൻ്റെ നീതിയാൾ എന്നെ ജീവിപ്പിക്കണമേ. യഹോവ, നിന്റെ വചനപ്രകാരം നിന്റെ ദൈവം നിന്റെ രക്ഷയെങ്കിലേക്ക് വരുമാറാകട്ടെ. ഞാൻ നിന്റെ വചനത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് എന്നെ നിന്ദിക്കുന്നതിനോട് ഉത്തരം പറവാൻ ഞാൻ പ്രാർത്ഥനയാകും. ഞാൻ നിന്റെ വിധികൾക്കായി കാത്തിരിക്കുക. സത്യത്തിൻ്റെ വചനം എൻ്റെ വായിൽ നിന്നും നീക്കിക്കളയരുത്. അങ്ങനെ ഞാൻ നിന്റെ നയപ്രമാണം ഇടവിടാതെ എന്നേക്കും പ്രമാണിക്കും. നിന്റെ പ്രമാണങ്ങൾ ആരായുന്നത് കൊണ്ട് ഞാൻ വിശാലയിൽ നടക്കും. ഞാൻ ലജ്ജിക്കാതെ രാജാക്കാൻ വാറും മുൻപേ എൻ്റെ സാക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. ഞാൻ നിന്റെ കൽപ്പനയിൽ പ്രമോദിക്കുന്നു. അവ എനിക്ക് പ്രിയമായിരിക്കുന്നു. എൻ്റെ കൽപ്പനകളിലേക്ക് ഞാൻ കൈകളെ ഉയർത്തുന്നു. എൻ്റെ ചട്ടങ്ങൾ ഞാൻ ധ്യാനിക്കുന്നു. നീ എന്നെ പ്രത്യാശിക്ക് മാറാക്കിയത് കൊണ്ട് അടിയനോടുള്ള വനത്തെ ഓർക്കണമേ. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കാൻ എൻ്റെ ഇഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. അഹങ്കാരികൾ എന്നെ അത്യന്തം പരിഹസിച്ച് ഞാൻ എൻ്റെ നയപ്രമാണത്തെ വിട്ടുമാറിയിട്ടില്ല. ഗോവെ പറയുള്ള നിന്റെ വിധികൾ ഓർത്ത് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു. നയപ്രമാണം ഉപേക്ഷിക്കുന്ന ദുഷ്ടന്മാർ നിമിത്തം എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു. ഞാൻ പരദേശിയായി പാർക്കുന്ന വിട്ട് എൻ്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാണെന്ന് ഇവവയെ രാത്രിയിൽ ഞാൻ തീർന്നമ്മ ഓർക്കുന്നു. നിന്റെ നയപ്രമാണം ഞാൻ ആചരിക്കുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങൾ അനുസരിക്കാൻ എനിക്ക് വിധമായിരിക്കുന്നു. അഭവൻ നിന്റെ ഒരിയാണ്. ഞാൻ നിന്റെ വചനങ്ങൾ പ്രമാണിക്കുന്നു ഞാൻ പറഞ്ഞു. പൂർണ്ണയത്തോടെ ഞാൻ നിന്റെ കൃപയ്ക്കായി യാചിക്കുന്നു.
നിന്റെ വാഗ്ദാന പ്രകാരം എന്നോട് കൃപ ഉണ്ടാകണമേ. ഞാൻ എൻ്റെ വരികൾ വിചാരിച്ചു, എൻ്റെ കാലുകൾ നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തിരിക്കുന്നു. നിന്റെ കൽപ്പനകൾ പ്രമാണിക്കണമെന്ന് ഞാൻ താമസിയത് ബന്ധപ്പെടുന്നു. ദുഷ്ടന്മാരുടെ പാശങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. ഞാൻ നിന്റെ ന്യായപ്രമാണം മറക്കുന്നില്ല. ദുഷ്ടൻ നിന്റെ നീതിയുള്ള നായവികൾ ഏതു എനിക്ക് സ്തോത്രം ചെയ്യാൻ ഞാൻ ആദ്രത്തിൽ നിന്നേക്കും. നിന്നെ ഭയപ്പെടുകയും നിന്റെ പ്രമാണങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ കൂട്ടാളിയാകുന്നു. ഇവവേ ഭൂമിയിൽ നിന്റെ ദേഹക്കൊണ്ട് നിറഞ്ഞിരിക്കുന്ന നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണം. ഇവവേ തിരുവന്ന പ്രകാരം നീ അടിന് നന്മ ചെയ്തിരിക്കുന്നു. നിന്റെ കൽപ്പനകൾ ഞാൻ വിശ്വസിച്ചിരിക്കാൻ എനിക്ക് നല്ല ബുദ്ധിയും പിങ്ങിയാനും ഉപദേശിച്ചു തരണമേ. കഷ്ടതയിലാകുന്നതിന് മുൻപേ ഞാൻ തെറ്റിപ്പോയിപ്പോലും ഞാൻ നിന്റെ വന്ധ്യ പ്രമാണിക്കും. നിന്റെ തിരുവചന നീ നല്ലവനും നന്മ ചെയ്യുന്നവനുമാകുന്നു. ഞാൻ നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. അഹങ്കാരികൾ എന്നെ കൊണ്ട് നുണ പറഞ്ഞുണ്ടാക്കി ഞാൻ ആ പൂർണ്ണത്തോടെ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കും. അവരുടെ ഹൃദയം കൊഴുപ്പ് പോലെ തടിച്ചിരിക്കുന്നു. ഞാനോ നിന്റെ നയപ്രമാണത്തെ രസിക്കുന്നു. നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ എനിക്ക് ബുദ്ധി നൽകുകയാണ്. നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരിക്കുന്നു. എനിക്ക് ഗുണമായി ആയിരം മരം പോലും വെള്ളി നാണത്തേക്കാൾ നിന്റെ വായിൽ നിന്നുള്ള നയപ്രമാണം എനിക്ക് ഉത്തമ. തൃക്കയൽ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. നിന്റെ കൽപ്പനകൾ പഠിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ. തിരുവന്തൻ ഞാൻ പ്രത്യാശ വെക്കുന്നു. വെച്ചിരിക്കാൻ എനിക്ക് നല്ല ബുദ്ധിയും ഭംഗിയാണ്. തിരുവചനത്തിൽ ഞാൻ പ്രത്യാശ വെക്കുന്നു. വെച്ചിരിക്കാൻ നിന്റെ ഭക്തന്മാർ എന്നെ കണ്ട് സന്തോഷിക്കുന്നു. അവൻ നിന്റെ വിധികൾ നീതിയുള്ളവ എന്ന വിശ്വാസത്തോടെ നിന്നെ താഴ്ത്തിയിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അടിയനോടല്ല എൻ്റെ വാഗ്ദാന പ്രകാരം നിന്റെ ദയെ എൻ്റെ ആശ്വാസം അഭിവയ്ക്കുമാറാകട്ടെ. ഞാൻ ജീവിച്ചിരിക്കണം. എൻ്റെ കരുണ എനിക്ക് വീരുമാറാകട്ടെ. എൻ്റെ നയപ്രമാണത്തെ ഞാൻ രസിക്കുന്നു. അഹങ്കാരികൾ എന്നെ വെറുതെ മറിച്ചിട്ടിരിക്കാൻ ലജ്ജിച്ചു കൂടും. ഞാനോ നിന്റെ കൽപ്പനകൾ ധ്യാനിക്കുന്നു. എൻ്റെ ഭക്തന്മാരോ എൻ്റെ സാക്ഷ്യങ്ങൾ അറിയുന്നവരെ എൻ്റെ അടുക്കൽ വരട്ടെ. ഞാൻ ലജ്ജിച്ചു പോകാതിരിക്കണം. എൻ്റെ ഹൃദയം നിന്റെ ചട്ടങ്ങൾ നിഷ്കളങ്കമായിരിക്കട്ടെ. ഞാൻ നിന്റെ രക്ഷയെ കാത്തു മോർച്ചിരിക്കുന്നു. എൻ്റെ വാഗ്ദാനം ഞാൻ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എപ്പോഴും നീ ആശ്വസിപ്പിക്കും എന്ന് വെച്ച് എൻ്റെ കണ്ണ് എൻ്റെ വാഗ്ദാനം കാത്തു ക്ഷീണിക്കുന്നു. പുകയത്ത് വെച്ചാൽ തിരുത്തി പോലെ ഞാനാകുന്നു. എങ്കിലും നിന്റെ ചട്ടങ്ങൾ ഞാൻ മറക്കുന്നില്ല. അടിയൻ്റെ ജീവകാലം എന്തുള്ള എന്നെ ഉപദ്രവിക്കുന്നതിനോട് നീ പോയി നൈവിധി നടത്തും. ഞാൻ നയപ്രമാണം അനുസരിക്കാത്ത അഹങ്കാരികൾ എനിക്കായി കുഴി കുഴിച്ചിരിക്കുന്നു. എൻ്റെ കൽപ്പനകളെല്ലാം വിശ്വസീയമാകുന്നു. അവരെന്നെ വെറുതെ ഉപദ്രവിക്കുന്നു. ഞാൻ സഹായം ചെയ്യണമേ. അവർ ഭൂമിയിൽ എന്നെ മിക്കവാറും മുടിച്ചിരിക്കുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങൾ ഞാൻ ഉപേക്ഷിക്കുന്നില്ല. താനും നിന്റെ ദേക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമെന്ന് ഞാൻ നിന്റെ വായിൽ നിന്നുള്ള സാക്ഷ്യങ്ങൾ പ്രമാണിക്കും. നിന്റെ വചന സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്നു. എൻ്റെ വിശ്വസ്തത തലമുറമാണോ ഇരിക്കുന്നു. നീ ഭൂമിയെ സ്ഥാപിച്ചു, അത് നിലനിൽക്കുന്നു. അവ ഇന്നുവരെ നിന്റെ നിയമപ്രകാരം നിലനിൽക്കുന്നു. സർവ സൃഷ്ടികളും നിന്റെ ദാസന്മാരല്ല. നിന്റെ നയപ്രമാണ എൻ്റെ പ്രമോദമായി നിലങ്ങി ഞാൻ എൻ്റെ കഷ്ടത നശിച്ചു പോകുമായിരുന്നു. ഞാൻ ഒരു നാളും എൻ്റെ പ്രമാണങ്ങൾ മറക്കുന്നില്ല. അവയെ കൊണ്ടല്ലോ നിന്നെ ജീവിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിനക്കുള്ളവ എത്ര എന്നെ രക്ഷിക്കണമെന്ന് ഞാൻ നിന്റെ പ്രമാണങ്ങൾ അന്വേഷിക്കുന്നു. ദുഷ്ടന്മാരെന്ന് നശിപ്പിപ്പാൻ പതുങ്ങിയിരിക്കുന്നു. ഞാനോ നിന്റെ സാക്ഷ്യങ്ങൾ ചിന്തിച്ചുകൊള്ളും. സകല സംഭവത്തേക്കും ഞാൻ അവസാനം കണ്ടിരിക്കുന്നു. എൻ്റെ കൽപ്പന അത്യന്തം വിസ്തീർണമാണ്. നിന്റെ നയപ്രമാണം എനിക്ക് എത്രയോ പ്രേമയുടെ വിടാതെ അത് എൻ്റെ ധ്യാനമാകുന്നു. നിന്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു. അവ എപ്പോഴും എൻ്റെ പക്കലുണ്ട്. നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായത് കൊണ്ട് എൻ്റെ സകല ഗുരുക്കന്മാരിലും ഞാൻ ബുദ്ധിമാനാകുന്നു. എൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കാൻ ഞാൻ വൈദികന്മാരിൽ വിവേകമുള്ളവനാകുന്നു. എൻ്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗത്തിൽ നിന്നും കാൽ വിലക്കുന്നു. നീ എന്നെ ഉപദേശിച്ചിരിക്കാൻ ഞാൻ നിന്റെ വിധികൾ വിട്ടുമാറിയിട്ടില്ല.
തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മതിയില്ല, അവ എൻ്റെ വായിക്ക് തരലും നല്ലത്. നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് ഞാൻ സഹല വ്യാജമാർഗത്തെയും വെറുക്കുന്നു. നിന്റെ വചനം എൻ്റെ കാലിന് ദിവ്യവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നിന്റെ നീതിയുള്ള വിധികൾ പ്രമാണിക്കുന്നു, ഞാൻ സത്യം ചെയ്തു അത് ഞാൻ നിവർത്തിക്കും. ഞാൻ മഹാകഷ്ടതയിലായിരിക്കുന്നു, യഹോവ നിന്റെ വചന നിന്റെ വാഗ്ദാന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. യഹോവ നിന്റെ വാടക സമയദാനങ്ങളെ പ്രസാദിക്കണമേ. നിന്റെ വിധികൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ പ്രാണത്യാഗം ചെയ്യുവാൻ എല്ലാ എപ്പോഴും ഒരുങ്ങിയിരിക്കുന്നു, എങ്കിലും നിന്റെ ചട്ടങ്ങൾ നിന്റെ പ്രമാണം ഞാൻ മറക്കുന്നില്ല. ദുഷ്ടന്മാരെന്നെ ദുഷ്ടന്മാരെനിക്ക് കെണിവെച്ചിരിക്കുന്നു. എന്നാലും ഞാൻ നിന്റെ പ്രമാണങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. ഞാൻ നിന്റെ സാക്ഷ്യങ്ങൾ ശശുദാകാശമാക്കിയിരിക്കുന്നു. അവ എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദമാകുന്നു. നിന്റെ ചട്ടങ്ങൾ ഇടവിടാതെ എന്നേക്കും ആചരിപ്പാൻ ഞാൻ എൻ്റെ ഹൃദയം ചായച്ചു കൊള്ളു. ഇരുമനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു, എന്നാൽ നിന്റെ നയപ്രമാണം പ്രിയമാകുന്നു. നീ എൻ്റെ മറവിടൻ്റെ പരിചയമാകുന്നു. ഞാൻ തിരുവചനത്തെ പ്രത്യാശ വെക്കുന്നു. എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകൾ ഞാൻ പ്രമാണിക്കണമെന്ന് ദുഷ്കർമ്മികൾ എന്നെ വിട്ടു അങ്ങ് പോകുവി. ഞാൻ ജീവിച്ചിരിക്കണമെന്ന് എൻ്റെ വചന എന്നെ താങ്ങണമേ. എൻ്റെ പ്രത്യാശയെ ഞാൻ ലജിച്ചു പോകരുത്. ഞാൻ രക്ഷപ്പെടേണ്ടതിന് എന്നെ താങ്ങണമേ. നിന്റെ ചട്ടങ്ങൾ ഞാൻ നിരന്തരം ദർശിക്കുന്നു. എൻ്റെ ചട്ടങ്ങൾ വിട്ടുപോകുന്നവരൊക്കെ നിന്ദിക്കുന്നു. അവരുടെ വചന വർദ്ധമാണ്. ഭൂമിയിലെ സകല ദുഷ്ടന്മാരെയും നീ കിടത്ത പോലെ നീക്കിക്കളെ. അതുകൊണ്ട് നിന്റെ സാക്ഷ്യങ്ങൾ എനിക്ക് പ്രിയമാകുന്നു. നിനക്കുള്ള ഫയൽ നിമിത്തം എൻ്റെ ദേഹൻ്റെ അമഞ്ചങ്ങളെന്ന് എൻ്റെ വിധികൾ നിമിത്തം ഞാൻ ഭയപ്പെടുന്നു. ഞാൻ നീതിയും ഞാൻ പ്രവർത്തിക്കുന്നു. എൻ്റെ പീഡിതന്മാർക്കും എന്നെ ഏൽപ്പിക്കരുത്. അടിയൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉത്തരവാദി ആയിരിക്കണമേ. അഹങ്കാരികൾ എന്നെ പീഡിപ്പിക്കരുത്. എൻ്റെ കണ്ണ് രക്ഷി നിന്റെ നീതിയുടെ വനത്തെയും കാത്തിരുന്നു ക്ഷണിക്കുന്നു. നിന്റെ ദയക്ക് തക്കവണ്ണം അടിയനോട് പ്രവർത്തിച്ചു. നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ നിന്റെ ദാസനാകുന്നു. നിന്റെ സാക്ഷ്യങ്ങൾ ഗ്രഹിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ. യഹോവ ഇത് എനിക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാണ്. അവർ നിന്നെ നയപ്രമാണം ദുർബലമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു. ആകയാൽ നിന്റെ സഹല പ്രമാണങ്ങളും ഒത്ത തന്നാണ് ഞാൻ സഹല വ്യാജമാർഗത്തെയും വെറുക്കുന്നു. നിന്റെ സാക്ഷ്യങ്ങൾ അതിശയകരമാകിയാൽ എൻ്റെ മനസ്സ് അവയെ പ്രമാണിക്കുന്നു. നിന്റെ വചനങ്ങളുടെ വികർഷണ പ്രകാശപ്രദമാകുന്നു. അത് അല്പബുദ്ധികളെ ബുദ്ധിമാന്മാരാക്കുന്നു. നിന്റെ കൽപ്പനകൾക്കായി വാഞ്ചിക്കാൻ ഞാൻ എൻ്റെ വായ തുറന്ന് കീഴിക്കുന്നു. തിരുനാമത്തെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യുന്നത് പോലെ നീ എങ്കിലേക്ക് തിരിഞ്ഞ് എന്നോട് കൃപ ചെയ്യണമേ. എൻ്റെ കാലടികളെ നിന്റെ വനത്തിൽ സ്ഥിരമാക്കണമേ. യാതൊരു നിധികേടും എന്നെ ഫയക്കരുത്. മനുഷ്യൻ്റെ പീഡത്തിൽ നിന്നും എന്നെ വിടുവയ്ക്കണമേ. എന്നാൽ നിന്റെ പ്രമാണങ്ങൾ അനുസരിക്കും. അടിയൻ്റെ മേൽ നിന്റെ മുഖം പ്രകാശിപ്പിച്ചു നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. അവൻ നിന്റെ നയപ്രമാണം അനുസരിക്കുക കൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് ജലനദികൾ ഒഴുകുന്നു. അവൻ നീ നീതിമാനാണ്. നിന്റെ വിധികൾ നേരുള്ളവ തന്നെ. നീ നീതിയോടും അത്യന്ത വിശ്വസ്തയോടും കൂടി നിന്റെ സാക്ഷ്യങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ വൈരികൾ തിരുവന്തം മറക്കുന്നത് കൊണ്ട് എൻ്റെ എരിവിനെ സംഹരിക്കുന്നു. ഞാൻ അല്പനം നിന്റെ വചനം അതിവിശുദ്ധമാണ്. അതുകൊണ്ട് അടിയനും അത് പ്രിയമാകുന്നു. ഞാൻ അല്പനം നിന്ദിതനുമാകുന്നു. എങ്കിലും നിന്റെ പ്രമാണങ്ങൾ ഞാൻ മറക്കുന്നില്ല. നിന്റെ നീതി ശാശ്വത നിധി നിന്റെ നയപ്രമാണം സത്യവുമാകുന്നു. കഷ്ടവും സങ്കടവും എന്നെ പിടിച്ചിരിക്കുന്നു. എന്നാലും നിന്റെ കൽപ്പനകൾ എൻ്റെ പ്രമോദമാകുന്നു. നിന്റെ സാക്ഷ്യങ്ങൾ എന്നേക്കും നീതിയുള്ളവ. ഞാൻ ജീവിച്ചിരിക്കണമെന്ന് എനിക്ക് ബുദ്ധി നൽകണമേ.
ഞാൻ പൂർണ്ണയത്തോടെ വിളിച്ചപേക്ഷിക്കുന്നു, എന്നെ എന്നെ എനിക്ക് ഉത്തരം അറിയണമേ യഹോവേ. ഞാൻ നിന്റെ ചട്ടങ്ങൾ പ്രമാണിക്കും, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എന്നെ രക്ഷിക്കണമേ. ഞാൻ നിന്റെ സാക്ഷ്യങ്ങൾ പ്രമാണിക്കും, ഞാൻ ഉദയത്തിന് മുൻപ് എന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, എൻ്റെ വനത്തിൽ ഞാൻ പ്രത്യാശ വെക്കുന്നു, തിരുവചനം ധ്യാനിക്കണമെന്ന് എൻ്റെ കണ്ണ് ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നിന്റെ ദയക്ക് തക്കവണ്ണം എൻ്റെ അപേക്ഷ കേൾക്കണമേ. നിന്റെ വനത്തിൽ യഹോവേ നിന്റെ വചന യഹോവേ നിന്റെ നയപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. ദുഷ്ടതയെ പിന്തുണന്ന് സമീപിച്ചിരിക്കുന്നു, അവർ നിന്റെ നയപ്രമാണത്തോട് അകന്നു ഇരിക്കുന്നു. യഹോവേ നീ സമീപസ്ഥനാണ്, കൽപ്പനകളൊക്കെയും സത്യം തന്നെ. നിന്റെ സാക്ഷ്യങ്ങൾ നീ എന്നേക്കും സ്ഥാപിച്ചിരിക്കുന്നു എന്ന് ഞാൻ പണ്ട് തന്നെ അറിഞ്ഞിരിക്കുന്നു. എൻ്റെ അഷ്ടത കടാക്ഷിച്ചു എന്നെ വിടുവിക്കണമേ. ഞാൻ നിന്റെ നയപ്രമാണം മറക്കുന്നില്ല, എൻ്റെ വൈഹാരം നടത്തി എന്നെ വീണ്ടെടുക്കണമേ. ഞാൻ നിന്റെ വാഗ്ദാന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. രക്ഷദുഷ്ടന്മാരോട് അകന്നിരിക്കുന്നു, അവർ നിന്റെ ചട്ടങ്ങൾ അന്വേഷിക്കുന്നില്ലല്ലോ. യഹോവേ നിന്റെ കരുണ വലിയതാണ്, എൻ്റെ നയപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. എന്നെ ഉപദ്രവിക്കുന്ന എൻ്റെ വൈരികളും വളരെ ആകുന്നു, എങ്കിലും ആ നിന്റെ സാക്ഷ്യങ്ങൾ വിട്ടുമാറിയിട്ടില്ല. ഞാൻ ഡോളെ കണ്ടു വിസനിക്കുന്നു, അവൻ നിന്റെ വചനം പ്രമാണിക്കുന്നില്ലല്ലോ. നിന്റെ നിന്റെ പ്രമാണങ്ങൾ എത്ര പ്രിയമെന്ന് കണ്ടു യഹോവേ. നിന്റെ ദയക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ. നിന്റെ വചനത്തിന്റെ സാരം സത്യം തന്നെ. നിന്റെ നീതിയുള്ള വിധികളൊക്കെയും എന്നേക്കുമുള്ളവ. പ്രഭുക്കന്മാർ വെറുതെ നീ ഉപദ്രവിക്കുന്നു, എങ്കിലും നിന്റെ വചന നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു. വലിയ കൊള്ള കണ്ടു കിട്ടിയവനെ പോലെ ഞാൻ നിന്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. ഞാൻ ബോഷ്ക്ക് വച്ച് വെറുക്കുന്നു, എൻ്റെ നയപ്രമാണമോ എനിക്ക് പ്രിയമാകുന്നു. നിന്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ദിവസം ഏഴ് പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു. നിന്റെ നയപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വിശേഷ തങ്ങതിയതുമില്ല. യഹോവേ ഞാൻ നിന്റെ രക്ഷയെ പ്രത്യാശ വെക്കുന്നു, എൻ്റെ കൽപ്പനകൾ ഞാൻ ആചരിക്കുന്നു, എൻ്റെ മനസ്സ് നിന്റെ സാക്ഷ്യങ്ങൾ പ്രമാണിക്കുന്നു, അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളും സാക്ഷ്യങ്ങളും പ്രമാണിക്കുന്നു, അവ എനിക്ക് എൻ്റെ വരികളെല്ലാം നിന്റെ മുൻപാകെ ഇരിക്കുന്നു. യഹോവേ എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. നിന്റെ വചന പ്രകാരം എനിക്ക് ബുദ്ധി നൽകണമേ. എൻ്റെ യാചന തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. നിന്റെ വചന പ്രകാരം നിന്റെ വാഗ്ദാന പ്രകാരം എനിക്ക് എന്നെ വിടുവിക്കണമേ. നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരുന്നത് കൊണ്ട് എൻ്റെ അതിങ്ങൾ സ്തുതി പൊഴിക്കട്ടെ. നിന്റെ കൽപ്പനകളൊക്കെയും നീതിയായിരിക്കാൻ എൻ്റെ നാവ് നിന്റെ വാഗ്ദാനത്തെ കുറിച്ച് പാടട്ടെ. നിന്റെ കൽപ്പനകൾ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുക, നിന്റെ കൈ എനിക്ക് തുണയായിരിക്കട്ടെ. യഹോവേ ഞാൻ നിന്റെ രക്ഷയിൽ പ്രത്യാശ വെക്കുന്നു, യഹോവേ ഞാൻ നിന്റെ രക്ഷയ്ക്കായി വാഞ്ചിക്കുന്നു. എൻ്റെ നയപ്രമാണം എൻ്റെ പ്രമോദമാകുന്നു. നിന്നെ സ്തുതിക്കണമെന്ന് എൻ്റെ പ്രാണം ജീവിച്ചിരിക്കട്ടെ. നിന്റെ വിധികൾ എനിക്ക് തുണയായിരിക്കട്ടെ. കാണാതെ പോയ ആടുപോലെ ഞാൻ തെറ്റിപ്പോയിരിക്കുന്നു, അടി എന്നെ അന്വേഷിക്കണമെന്ന് നിന്റെ കൽപ്പനകൾ ഞാൻ മറക്കുന്നില്ല. താങ്ക് യു.